am thirsty. ഇപ്പൊ നമ്മളെ കയ്യിലുള്ള വണ്ടിയാണ് ഇത്. ഇതിന്റെ ചെറുമട്ടത്തിലുള്ള പരിപാടികളൊക്കെ പറഞ്ഞതാണ്. എങ്ങാനും അത്യാവശ്യത്തിന് ആരെങ്കിലൊക്കെ വണ്ടി കയ്യിലുള്ളവര് എടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കും ചെയ്യല്ലോ. നേരെ നമുക്ക് അപ്പൊ ആദ്യം ചെയ്യാനുള്ളത് ഇത് ഓൺലൈൻ കരം, പിന്നെ ചാവി ഇതാണ്. ഇതൊരു കർഷകനായിട്ടുള്ള ഒരാൾക്ക് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്യണേ. പിന്നെ അതല്ല ഒരുപാട് ആൾക്കാരെ പറഞ്ഞു ചെയ്തിരുന്നു. ഇത് ഓണ്, പിന്നെ അതല്ലാണ്ട് ഇത് ചാവി, ഓണ് ഓഫ്, പിന്നെ ഇത് ഫോർ ഇൻഡിക്കേറ്റർ, പിന്നെ ഇത് ലൈറ്റ്, പിന്നെ അതേമാതിരി ഇത് ബാക്കൊക്കെയുള്ള റിവേഴ്സ് ലൈറ്റ്, പിന്നെ ഇപ്പൊ എന്താ പിന്നെ ഇത് ഇൻഡിക്കേറ്റർ. ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ സൈഡൊക്കെ, ഇനി അതല്ല ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ ഈ സൈഡൊക്കെ. അപ്പോൾ പിന്നെ ഇത് ഡീസല്, പിന്നെ ഇതാണ് നമ്മളെ കൂളൻ്റ്, വണ്ടി ഇട്ടേക്കണോ ഇല്ല എന്നുള്ള, വെള്ളം ഉണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ. പിന്നെ ആമിയും മുയലും, അത് പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നമ്മളെ ഫാസ്റ്റിനനുസരിച്ചാണ്. ഫുള്ള് സ്പീഡ് ഇവിടെ കാണിക്കണേ 25ആണ്. അപ്പോൾ ഇനി നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കാം. അതിന് മുന്നേറ്റ് ഫ്യൂസ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാല്. പിന്നെ വണ്ടി നമ്മൾ പൊടിയുള്ള ഭാഗത്തൊക്കെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്കാണ് പൊടി ഒന്നാണ്ട് കയറല്. ഇതൊക്കെ ഇങ്ങനെ ഊരിയെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഊരിയെടുത്തിട്ട് ഇത് ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മണ്ണുള്ള ഭാഗത്തൊക്കെ പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഈ എയർ ഫിൽറ്റർ മാതിരിയാണ് ഇതിൻ്റെ സംഭവം. ഒരു മിനിറ്റ്, ഇത് കഴിച്ച് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള പൊടി കാര്യങ്ങളൊക്കെ നമുക്ക് വെളിയിൽ ഒഴിവാക്കാൻ പറ്റും, പുറത്ത് ഒഴിവാക്കാം. അതുകൊണ്ടാണ്
അപ്പോൾ ഇതിൽ പൊടിയൊന്നുമില്ല. അതേമാതിരി ഇത് തിരിച്ച് ടൈറ്റ് ചെയ്യാം. ഇത് ക്ലച്ച് ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാ, നോർമലി ഗിയർ ആയാലും റോട്ടോവേറ്ററിന്റെ ഗിയർ ആയാലും ഈ ക്ലച്ച് പിടിച്ചിട്ട് വേണം. പിന്നെ ഇത് ബ്രേക്ക്, ഇതിപ്പോ റോഡ് ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് ലോക്ക് ചെയ്തുകൊണ്ട് ബ്രേക്ക് നോർമലി രണ്ടിനും ഒരുപോലെ കിട്ടും. അതല്ലാണ്ട് നമ്മൾ വർക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സൈഡൊക്കെയാണ് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഇത് ചെയറിലൊക്കെ സപ്പോർട്ട് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ ഇടത് ഭാഗത്തുള്ള ഇത് ചവിട്ടി കൊടുക്കുക. അപ്പോൾ ഈ ടയറിന് ലോക്കാവും. ഇതിൻ്റെ ഡെമോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേമാതിരി ഇത് വലത്തെ ഭാഗത്തേക്ക് ഈ ടയർ ലോക്കാവും. ഈ ടയർ ലോക്കാവുമ്പം ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചേർന്ന് ഇത് റൊട്ടേറ്റ് ചെയ്യാൻ സഹായിക്കും. ഇതിനിപ്പോ ലെഫ്റ്റ് റൈറ്റ് ബ്രേക്ക് പിടിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നാണ് കാണിക്കേണ്ടത്. റൊട്ടവേറ്ററിന്റെ ഗിയർ നമ്മൾ ഇടുമ്പോൾ ക്ലച്ച് പിടിക്കണം. ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഈ ലിവറാണ് ഈ റൊട്ടവേറ്ററിന്റെ ഗിയർ. ഇത് മുന്നിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റൊട്ടവേറ്റർ മുന്നിക്ക് തരും. പിന്നിക്ക് ഇതിപ്പോൾ സെൻട്രലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂട്രലാണ് റൊട്ടവേറ്ററിന്റെ. പിന്നിക്കാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ റിവേഴ്സിൽ തരും. അപ്പോൾ ഇതാണ് ഇതിൽ ലോക്ക് ചെയ്യാൻ പോകുന്ന സാധനം. റൊട്ടവേറ്റർ ഇതിലാണ് നമ്മൾ ലോക്ക് ചെയ്യല്. ഇതിന്റെ ഇത് വെച്ചിട്ടാണ് ലോക്ക് ചെയ്യല്. അപ്പൊ ഇത് വെച്ചിട്ടാണ് മണ്ണ് പൊടിക്കല്. മണ്ണൊക്കെ പൊടിച്ചുകൊണ്ട് നല്ല ഫിനിഷായി എടുക്കും. മണ്ണൊക്കെ നനഞ്ഞു കിടക്കുകയാണ്, അതുകൊണ്ട് റൊട്ടവേറ്റർ യൂസ് ചെയ്യാൻ പറ്റില്ല, ഒട്ടിപ്പിടിക്കും. ഇത് കലപ്പ കാത്തുള്ളത്. ഇപ്പൊ ലിവർ വെച്ചിട്ടാണ് നമ്മൾ കലപ്പ പൊക്കുന്നതും താഴ്ത്തുന്നതും. അതാണ് ഇതിന്റെ ഉപയോഗം. നമുക്ക് സ്റ്റാർട്ടിങ് എങ്ങനെയാന്നുള്ളത് നോക്കാം. ഈ ലിവർ എപ്പോഴും സെൻട്രലിൽ നിൽക്കണം. ലോ ഗിയറിൽ നിൽക്കരുത്, ഹൈ ഗിയറിൽ നിൽക്കരുത്, സെൻട്രലിൽ നിൽക്കണം. ഇങ്ങനത്തെ വണ്ടിന്റെ എന്നിട്ട് ചാവി തിരിക്കുക. ഇവിടെ അടിയിലൊരു ആക്സിൽ കാണുന്നുണ്ട്. അതല്ലാണ്ട് വർക്ക് ചെയ്യുമ്പോൾ ഇടാനുള്ളതാണ് ഇത്. അപ്പൊ ആദ്യം തന്നെ റിവേഴ്സ് നോക്കാം. റിവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രണ്ടിലേക്കുള്ള കളികൾ നമുക്ക് കാണാം. റിവേഴ്സിലാണ് നൂറിലിട്ട് ഹൈ ലെവലിൽ ആക്കി. എന്നിട്ട് ഹൈ ലെവലിൽ ഇത് നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കണം. പിന്നെ ഇതാണ് വണ്ടിൻ്റെ ഹാൻഡ് ബ്രേക്ക്. എപ്പോഴെങ്കിലും വണ്ടി ഇത് ഇട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് മുകൾക്ക് വലിച്ചു വെക്കുക. പിന്നെ അതേമാതിരി വണ്ടി ഓഫ് ചെയ്യുമ്പോൾ ഈ സംഭവം ഇപ്പോൾ ഫസ്റ്റിലാണ് നിൽക്കേണ്ടത്. പിന്നെ ഇത് ഗിയർ ലോക്ക് ആവണമെന്നുണ്ടെങ്കിൽ ഇത് മുകൾക്കോ അല്ലെങ്കിൽ അടിക്കോ ആക്കണം, എന്നാലാണ് ഗിയറിൻ്റെ മൂവ്മെൻറ്റ് കിട്ടുള്ളൂ. ഇനി വണ്ടി ഓഫ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കാം. ഈ ലിവറതാ, ഈ ലിവറ് ജസ്റ്റ് ഒന്ന് പിടിച്ച് വലിച്ചാൽ മതി.
ഇത് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക് ഓഫ് ആവും. ഇതാണ് ഓഫിംഗ് സിസ്റ്റം. എഞ്ചിൻ ഓഫായി, എന്നിട്ട് ചാവി ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്ര ഉള്ളൂ ഇതിൻ്റെ സംഭവങ്ങൾ. കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കമൻറ്റിലൊക്കെ പറയണ്ടേ. അറിയുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ റെഡിയാക്കി തന്നെ. ആവറേജ് നമുക്ക് നമ്മളെ കൊണ്ട് ഇപ്പോൾ ലോ റേഞ്ചിൽ കൊണ്ടുപോകാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിപ്പോൾ ഈ ഗിയർ ലോയിലിടണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഹൈ ഗിയറിൽ, അത്യാവശ്യം റോഡ് ഡ്രൈവൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ.